1, 2. Electro. തളർത്തിയപ്പോൾ തളരാതെ നിന്ന പതിനായിരങ്ങളാണ് 10 ലക്ഷത്തോളം പേരെ രക്ഷിച്ചത്. രാഷ്ട്രീയവും ജാതിയും മതവും മറന്നായിരുന്നു രക്ഷാപ്രവർത്തനം. മത്സ്യത്തൊഴിലാളികളെ പോലെ തന്നെ സ്വന്തം ജീവൻ മറന്ന് രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടവർ നിരവധിയാണ്. പ്രളയമുഖത്ത് സേവാഭാരതിയുടെ സേവനം കയ്യടി നേടി. ചെങ്ങന്നൂരിലെയും കൊട്ടിയൂരിലെയും നാദാപുരത്തെയും ദുരന്തഭൂമിയിൽ ജീവനുകളെ നീന്തിയെടുത്ത് സുരക്ഷിത സ്ഥാനങ്ങളിൽ എത്തിക്കാൻ രക്ഷാപ്രവർത്തകർ മത്സരിച്ചു. പ്രളയബാധിത മേഖലകളിലെല്ലാം തന്നെ സേവാഭാരതിയുടെയും സാന്നിധ്യമുണ്ടായിരുന്നു. അവിടെ പുതൂർ PhD എന്നുള്ള സംഘം ഡോക്ടർമാരുടെ സംഘവും കൂടി എത്തിയിട്ട് അവർ ആദ്യം നീന്താൻ പറ്റുമോ അല്ലെങ്കിൽ മറ്റൊരു സ്ഥലം പടം കെട്ടി പോകാൻ പറ്റുമെന്ന് ശ്രമിച്ചു. പക്ഷേ അത് നടന്ന അവസാനം അവിടെ നിന്നുള്ള ആദിവാസികൾ കൂടെ വന്ന് അവർ കയറുമായിട്ട് വന്ന് അതിന് ശേഷമാണ് ഇപ്പോൾ ഈ ഭക്ഷണ സാധനങ്ങൾ അവിടേക്ക് എത്തിച്ചിരിക്കുന്നത്. മൊത്തം ഈ സൈലന്റ് വാലി അട്ടപ്പാടി മേഖലയിൽ 197 ഊരുകളുണ്ട്. ഇപ്പോൾ ഈ 2 ഊരുകളിലേക്കുള്ള ഭക്ഷണ സാധനം എത്തിക്കാനാണ് ഇപ്പോൾ സേവാഭാരതി പ്രവർത്തനം വനംവകുപ്പും അതുപോലെ ഈ മെഡിക്കൽ ടീമും ശ്രമിക്കുന്നത്. എന്തായാലും ആ ശ്രമം വിജയിച്ചിരിക്കുകയാണ്. 4 മണിക്കൂർ പണിപ്പെട്ടാണ് അവർ ഇവിടെ ഇവർക്ക് വേണ്ട പ്രധാനമന്ത്രി, ലോക്സഭാ സ്പീക്കർ, ലോക്സഭയിൽ ഭൂരിപക്ഷം, രാജ്യസഭയിലെ വലിയകക്ഷി, 19 മുഖ്യമന്ത്രിമാർ, 4ഓളം സഹായിക്കുന്ന മുഖ്യമന്ത്രിമാർ